ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു ചെറിയ ടോപ്പിക്കാണ് പലർക്കും അറിയുന്ന കാര്യമായിരിക്കാം എന്നാൽ ചിലർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിലോ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് വാട്സപ്പ് ഹാക്കിങ്ങിനെ കുറിച്ചിട്ടാണ് അപ്പോൾ ഇപ്പോൾ തന്നെ ഒരുപാട് വീഡിയോസ് നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരിക്കും വാട്സപ്പ് ഹാക്കിങ്ങിനെ കുറിച്ചിട്ട് അപ്പോൾ അതിൽ അവരെല്ലാവരും വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട് ഏതൊക്കെ രീതിയിലായിരിക്കാം നിങ്ങളുടെ വാട്സപ്പ് ഹാക്ക് ചെയ്യപ്പെടുക അതുപോലെ തന്നെ എന്തൊക്കെയാണ് നിങ്ങൾ എടുക്കേണ്ട മുൻകരുതലുകൾ എന്നുള്ളതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് അപ്പോൾ അതിൽ വ്യക്തമായി അവരെല്ലാവരും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് വാട്സപ്പ് മസ്റ്റായിട്ട് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്ത് വെക്കുക എന്നുള്ളത് അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെയാണ് വാട്സപ്പിൻ്റെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്യുക എന്നുള്ളതാണ് അപ്പോൾ അതിന് മുമ്പ് തന്നെ പറയുകയാണ് നിങ്ങളുടെ വാട്സപ്പിന് മാത്രമല്ല ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഉള്ളത് നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം ഐ ഡിക്കായാലും ഫേസ്ബുക്കിനായാലും ഒക്കെ ഉണ്ട് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഒന്ന് ചെയ്ത് വെച്ചേക്കാം കൂടുതൽ സെക്യൂർഡ് ആയിട്ടിരിക്കും നിങ്ങളുടെ അക്കൗണ്ടുകളൊക്കെ അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയാണ് വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിലായിട്ട് നമുക്കൊരു മൂന്ന് ഡോട്ട്സ് കാണാനായിട്ട് സാധിക്കും അതൊന്ന് ക്ലിക്ക് ചെയ്യുക എന്നിട്ട് സെറ്റിങ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിലേക്ക് പോവാം ഇവിടെ നിങ്ങൾക്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക ഇവിടെ നിങ്ങൾക്ക് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണാം അതൊന്ന് ക്ലിക്ക് ചെയ്യുക താഴെയുള്ള എനബിൾ എന്ന് പറഞ്ഞിട്ടുള്ള ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക ഇവിടെ നിങ്ങൾക്ക് ഒരു 6-digit പിൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്പർ കൊടുക്കാവുന്നതാണ് പക്ഷേ ഒന്ന് ഓർക്കുക ഇനി നിങ്ങൾ ഈ നമ്പർ ഉപയോഗിച്ചിട്ട് മറ്റൊരു ഫോണിൽ ഒരു അക്കൗണ്ട് തുടങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ ഈ പിൻ നമ്പർ നിങ്ങൾക്ക് അവിടെ ആവശ്യം വരും അപ്പോൾ മറക്കാതിരിക്കുക ഈ ഇവിടെ കൊടുക്കുന്ന പിൻ നമ്പർ നിങ്ങൾക്ക് ആവശ്യമുള്ളതാണ് അപ്പോൾ ഞാനൊരു 6-digit നമ്പർ കൊടുത്തിട്ടുണ്ട് അത് കൺഫർമേഷന് വേണ്ടിയിട്ട് ഒന്നുകൂടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക എന്നിട്ട് നെക്സ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക ഇപ്പോൾ നിങ്ങൾക്കൊരു ഇമെയിൽ ഐ ഡി ആണ് ചോദിക്കുന്നത് നിങ്ങളുടെ അടുത്ത് അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സപ്പോസ് നിങ്ങൾ നിങ്ങളുടെ പിൻ നമ്പർ മറന്നു എന്നുണ്ടെങ്കിൽ ഇമെയിൽ ഐ ഡി വെച്ച് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ് നിങ്ങളുടെ അക്കൗണ്ട് നമ്മളിവിടെ കൊടുത്തിട്ടുള്ള 6-digit പിൻ നമ്പർ ഒരിക്കലും മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക ഈ ഒരു പിൻ നമ്പർ ഉപയോഗിച്ചിട്ട് മറ്റൊരാൾക്ക് ഈസി ആയിട്ട് നിങ്ങളുടെ വാട്സപ്പ് ഹാക്ക് ചെയ്യാനായിട്ട് സാധിക്കും അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം ഇനി ഞാൻ താഴെ കാണുന്ന ഗ്രീൻ കളറിലുള്ള ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാൻ പോവാണ് അപ്പോൾ കൺഫർമേഷന് വേണ്ടിയിട്ട് ഒന്നും കൂടെ നമ്മളുടെ അടുത്ത് ഇമെയിൽ ഐ ഡി ചോദിക്കും ഒന്നും കൂടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക ടൈപ്പ് ചെയ്ത ശേഷം താഴെ കാണുന്ന ഗ്രീൻ കളറിലുള്ള ബട്ടൺ ഒന്നും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക ഇത്രയേ ഉള്ളൂ നിങ്ങളുടെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കഴിഞ്ഞു ഡൺ കൊടുക്കുക ഇനി നിങ്ങൾക്ക് നിങ്ങൾ കൊടുത്തിട്ടുള്ള പിൻ നമ്പർ ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും അതുപോലെ തന്നെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നിങ്ങൾക്ക് ഡിസബിൾ ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ ഡിസബിൾ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനും ഉണ്ട് അതേപോലെ തന്നെ നിങ്ങളുടെ ഇമെയിൽ ഐ ഡി നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷനും ഇവിടെ ഉണ്ട് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാവുന്നതാണ് അപ്പോൾ ഇനി ഞാൻ ബാക്ക് അടിച്ച് എൻ്റെ വാട്സപ്പ് ഒന്നും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ആ ഒരു 6-digit പിൻ നമ്പർ നമ്മളുടെ അടുത്ത് വീണ്ടും ചോദിക്കും അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക എന്നിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് കയറാനായിട്ട് സാധിക്കും ഇനി ഞാൻ ബാക്ക് അടിച്ചിട്ട് ഒന്നും കൂടെ ഓപ്പൺ ചെയ്ത് തരാം അപ്പോൾ ഒരു ദിവസം നിങ്ങളുടെ അടുത്ത് ഒരു പ്രാവശ്യം മാത്രമേ നിങ്ങളുടെ പിൻ നമ്പർ ചോദിക്കുകയുള്ളൂ അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം കണ്ടല്ലോ വീണ്ടും ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ പിൻ നമ്പർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല യൂസ്ഫുൾ ആയിരുന്നു എന്ന് വിചാരിക്കുന്നു അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കാം എന്നിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് വെച്ചേക്കാം അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും അപ്പോൾ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്